ഇത് താറാവ് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ സാധനങ്ങളൊന്നും ഇല്ല. താറാവ് നേരെ കത്തി വെച്ച് നമ്മുടെ ഉരുളിയിൽ തന്നെ വെച്ചിട്ടാണ് തന്നെ നുറുക്കണത്. ഇത് നുറുക്കി ചെറിയ പീസാക്കിയാലാണ് നമുക്കൊന്ന് കറി വയ്ക്കാനൊരു താങ്ങുണ്ടാവുക. വിറക് കുടിക്കാനല്ലേ ഇനി. അവിടെ നമ്മുടെ മച്ചാനവിടെ അതേ തീയൊക്കെ കത്തി തുടങ്ങി. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം വിറകൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. മച്ചാന്ന് അവിടെ അടുപ്പിടാക്കാനുള്ള തട്ടിപ്പാണ്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, ഇത്ര സാധനം ഇപ്പൊ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പുപൊടി ഇടണ്ടേ? ഉപ്പുപൊടി ഉപ്പിട്ടിട്ടുണ്ട്. ഇത്ര സാധനം മിക്സ് ചെയ്താണ് കേട്ടോ. ഇത് നേരെ ഇത് നമ്മൾ അടുപ്പത്ത് വയ്ക്കണം. ഇവിടെ നമ്മുടെ ശ്രീത്തുമച്ചാൻ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ചുവന്നുള്ളി ഇതൊക്കെ കട്ട് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള പരുവത്തിന് കട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ താറാവിൻ്റെ കഷ്ണത്തിൽ ഉപ്പും മുളകുപൊടിയും മഞ്ഞപ്പൊടിയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം. അതല്ലേ, ഇതിന്റെ വെള്ളം എങ്ങനെയാ? എന്തോരം വറ്റിക്കണം? നീലാണല്ലേ. ഓക്കെ ഓക്കെ. ഇവിടെ ഉരുളി വെച്ചിട്ട് ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി ചൂടാട്ടെ. ഇവിടെ നമ്മുടെ പന്നിയിറച്ചി ശരിക്കും അടുപ്പത്ത് വന്ന് വേവുണ്ട്. ഇത് ശരിക്കും വെള്ളം വറ്റിയതിന് ശേഷം നെയ്യ് മാത്രം ഇങ്ങനെ തിരിഞ്ഞു കിട്ടും. അപ്പം നമ്മൾ അതിൻ്റെ നെയ്യ് ഊറ്റിയെടുക്കണം. എന്നിട്ട് വേണം ഇത് കറി വയ്ക്കാൻ. ഇവിടെ നമ്മൾ താറാവ് കറിക്ക് വേണ്ടി കറുവപ്പട്ടയും ജീരകവും ഗ്രാമ്പും എണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക്, വറ്റൽമുളക് അതിനകത്ത് ചേർക്കണം. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. നാടൻ ഫീലാണ് കേട്ടോ നമ്മുടെ ഈ പരിപാടി എല്ലാം ചെയ്യണേ. ഈ ചുവന്നുള്ളി അല്ലേ ഇടാൻ പോണേ? വേപ്പില, ചുവന്നുള്ളി, സവാള. നമ്മുടെ ഇവിടുത്തെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? ചുവന്നുള്ളി, സവാള, തക്കാളി, വേപ്പില, വെളുത്തുള്ളി. വെളുത്തുള്ളി റെഡി വെച്ചിട്ടുണ്ടോ? കയ്യിലുണ്ടോ വെക്കാനായിട്ട്? നമ്മുടെ മുളകൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുവന്നുള്ളി ഉണ്ട്, അതിനകത്തിട്ട് വഴറ്റാം.
സവാളയിടാനായിട്ട് നമ്മളെ കുക്ക് പന്നി കഴിക്കില്ലട്ടോ, എന്നാലും പുള്ളി നമുക്ക് വേണ്ടിയെല്ലാം റെഡി ആയി വരും. നമ്മള് മസാല കൊണ്ട് സ്പെഷ്യൽ പുള്ളിയൊക്കെ നമുക്ക് റെഡി ആക്കി തന്നിട്ട് നമ്മള് കഴിക്കേണ്ട മസാല. മസാല തിരി വേണമെങ്കിൽ കുറച്ച് കത്തിക്കട്ടോ. മച്ചാറ അവിടെ എന്തായി? ഇവിടെ അടിപൊളി പരിപാടി നടന്നുകൊണ്ടിരിക്കണ, നീ എന്നെ ഇവിടെ എന്താക്കി? സവാളയാണാക്കിയോ? നന്നായിട്ട് ഇടിച്ച് ചതച്ച ഇഞ്ചി പച്ചമുളകാണ് ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിനകത്ത് ചേർക്കണത്. രണ്ടും കല്ലിൽ വെച്ച് നമ്മൾ ഇടിച്ച് ചതച്ചിട്ടാണ് അവിടെ നിന്ന് കൊണ്ടുവന്നേക്കണത്. ഇത് വെളുത്തുള്ളി പേസ്റ്റ് അല്ല, പേസ്റ്റ് അല്ല ഇടിച്ച് ചതച്ചത്, വെളുത്തുള്ളി ഇടിച്ചത് ഫുള്ളായിട്ട്. ഇത് നമുക്ക് എത്ര കിലോ? ഒരു പുൽത്താറാവല്ലേ? അയ്യോ തക്കാളി കൂടി ഇട്ടായിരുന്നല്ലേ മച്ചാനപ്പ. തക്കാളി ഞാൻ മറന്നുപോയിരുന്നു കേട്ടോ, അത് ഞാൻ മറന്നുപോയില്ല. ഇത് കുറച്ച് മുളക് പൊടിയാണ്, ഇത് നമ്മുടെ മല്ലിപ്പൊടി, ഇത് ചിക്കൻ മസാല ഉണ്ടാവും, ഇത് നമ്മുടെ കുരുമുളക് പൊടി, ഇത് ഗരം മസാല. നല്ലത് വേണോ? ഈ പൊടികളാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ആവശ്യത്തിന് അല്ലേ, സ്പൂണിന്റെ അളവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ഇത് ഞങ്ങളുടെ പുറത്തെ കറികളാകുമ്പോൾ അളവ് കറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഒരു ആവശ്യത്തിന് ഒരു ആവറേജ് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും ആവശ്യത്തിന്, അതും അളവ് പറയാൻ പറ്റില്ല. ഒരൊറ്റണത്തിന് അളവ് ഞങ്ങൾ പറയില്ല, കാരണം അളവ് പറഞ്ഞു കഴിഞ്ഞാൽ സീക്രട്ട് ആദ്യം പറഞ്ഞു കൊടുക്കാൻ. ചിക്കൻ മസാല ഗരം മസാല കുരുമുളക് പൊടി ഇതിനകത്ത് അപ്ലൈ ഉണ്ടോ? മുളക് പൊടി അപ്ലൈ ചെയ്ത് തുടങ്ങി. ഗരം മസാല വീണ്ടും ഇട്ടല്ലേ, ഇനി നമുക്കിത് നന്നായിട്ടാണ് മിക്സ് ചെയ്യാം.
ഇപ്പൊ വെള്ളത്തിന് നമ്മള് മിനറൽ വാട്ടറാണ് യൂസ് ചെയ്യണേ, മിനറൽ വാട്ടറല്ല ഉപയോഗിക്കണ. ഓക്കെ, നമ്മുടെ പൊടികളെല്ലാം മൂത്തണ്ടോ? നമ്മുടെ താറാവ് തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന താറാവ്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണല്ലേ? ശരിക്കും ഇങ്ങോട്ടെ ഇത് തെക്കമ്പാലല്ലേ? തേങ്ങാപ്പാലോ? ഇത് വീട്ടിൽ നിന്ന് ഞങ്ങള് പിഴിഞ്ഞു കൊടുത്തിട്ടാണ് ഈ കുതിര. ഇനി നമുക്ക് കുരുമുളക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് കറി നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ അഖിലി മച്ചാൻ നമ്മളെ ആദ്യം പിഴിഞ്ഞു വെച്ചാണ് തേങ്ങാപ്പാലില്ലേ, അണ്ണാമ്പാൽ എന്ന് പറയുന്നത്, അത് കറിയിൽ ആഡ് ചെയ്തു. ആ തേങ്ങാപ്പാലും കൂടി ചേർത്താലാണ് നമ്മുടെ താറാവേറി നല്ല പൊളിയാവുള്ളൂ. ഇപ്പൊ നമ്മുടെ താറാവേറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള താറാവേറി. പന്നിക്കറി സെറ്റ് ചെയ്യാൻ പോണം, നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പന്നിയുടെ നെയ്യ് മാത്രമാണ് നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത്. മച്ചനപ്പ നമ്മുടെ തേങ്ങാക്കുത്ത് അതിനകത്ത് വേണ്ടോ? ഇത് ഒരു ഫുൾ ഒരു മുറിയുടെ ഫുൾ അല്ലേ? മുറി ഫുൾ ആയിട്ടല്ലേ? ഇത് മല്ലിപ്പൊടി അല്ലേ? നമ്മുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മല്ലിപ്പൊടിയുടെ അളവോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അറിയാലോ, നമ്മളിപ്പോ നമ്മുടെ ഷെഫിന്റെ കയ്യിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒരു ഏകദേശം അളവാണ്, അതിന്റെ കൈയളവിൽ വെച്ചാണ് സാധനങ്ങളൊക്കെ ചെയ്യണം. ഈ മഞ്ഞപ്പൊടിയാണ് ഇടണത്. മഞ്ഞപ്പൊടി ആവശ്യത്തിനിടും. ഇനി നമ്മുടെ ഗരം മസാല അല്ലേ, ഗരം മസാല ആവശ്യത്തിന്.
അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാട്ടോ മതി. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി ഇടല്ലേ, മുളക് പൊടി അച്ഛനും മുളക് പൊടിയാണ് അടുത്തിടുന്നത്. നിഗ്രയുടെ നെയ്യ് നമ്മൾ കുറച്ച് നാൾ വരുന്നത്, അതുകൂടാണ്ട് എണ്ണ ഒഴിക്കുന്നുണ്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ മസാല മസാല ഒന്ന് കുറുകാൻ വേണ്ടി ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു അല്ല അല്ല മറ്റേ ഇറങ്ങണോ ടീമാട്ടോ, വീടിന്റെ കണ്ടപ്പോ ഇറങ്ങിയതാ കാടി. മച്ചാനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ താറാവ് കറി, താറാവ് കറി കപ്പ റെഡി. നേരെ താറാവും കപ്പയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. മച്ചന്മാരെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.